ഹലോ, ഇന്ന് നമുക്കേ കുറേ നാൾക്ക് ഞങ്ങൾ പോയൊരു യാത്രയുടെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്ന ഉത്രാളിക്കാവിന് പോയതിൻ്റെ ബാക്കി പാർട്ടാണ് കേട്ടോ. അതായത് കൊച്ചുമോനെ ഒരു ഏകദേശം ഒരു 7-8 മാസമൊക്കെ ഉള്ള സമയത്ത്, അതെ ഒരു 7-8 മാസം ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞ് നടക്കുന്ന സമയത്ത് നമ്മൾ പോയതിൻ്റെ കുറച്ച് വിഷ്വൽസാണിത് കേട്ടോ. അന്ന് ഞാൻ എപ്പോഴും എടുത്തിട്ടതായിരുന്നു, പക്ഷേ ആ സമയത്ത് യൂട്യൂബിൽ ഞാൻ ഒട്ടും വീഡിയോസ് ഇടാത്ത ടൈം ആയതുകൊണ്ട് അങ്ങനെ അന്ന് ഇടാതിരുന്നതായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം നോക്കിയപ്പോൾ നല്ല കുറേ വ്യൂസൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇതെല്ലാം കൂടെ ഇങ്ങനെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഉത്രാളിക്കാവ് നിന്ന് നേരെ വന്നത് ആതിരപ്പള്ളിക്കായിരുന്നു. തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണ് ആതിരപ്പള്ളി ഈ ബോർഡ് കണ്ടപ്പം വിചാരിച്ചു ആതിരപ്പള്ളിയിൽ നിന്ന് കണ്ട് പിള്ളേരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് പണ്ട് ഞാൻ സ്കൂളിൽ നിന്ന് ടൂർ പോയ കാലത്തൊന്നും കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം, ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിനപ്പുറത്ത് 6 ആണ് കേട്ടോ, ചാലക്കുടി 6 ആണിത്. അപ്പം ഇതായിരുന്നു അടിപൊളി റൂമൊക്കെ നല്ലതായിരുന്നു, നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അപ്പം രാത്രി കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിയ ശേഷം ഞങ്ങൾ കുറേ നേരം ബാൽക്കണി വന്നത് നല്ല കാറ്റായിരുന്നു. അപ്പുറത്ത് 6 ആയതുകൊണ്ട് നല്ല കാറ്റായിരുന്നു. നേരം വളർത്ത് കുറേ നേരം മടിയന്മാരെല്ലാം കൂടി ഇങ്ങനെ ചടഞ്ഞ് കൂടി ഇങ്ങനെ ഇരുന്നു. ഇച്ചിരി രാവിലെ തന്നെ എണീച്ച് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രാവിലെ ഒരു റിവർ ബാത്ത് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ തന്നിരിക്കുന്ന എല്ലാ ഇതിൻ്റെ കൂട്ടത്തിൽ, ലിസ്റ്റിൻ്റെ കൂട്ടത്തിൽ റിവർ ബാത്ത് കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, അപ്പുറത്തുള്ള പുഴയിൽ നമുക്ക് കുളിക്കാൻ പോവാം. അത് പിന്നെ അവരുടെ ഒരു ഹൈലൈറ്റായിട്ട് അവർ എഴുതി ചേർത്തിരിക്കുന്നേ ഉള്ളൂ. അപ്പം രാവിലെ എണ്ണക്കത്ത് അച്ഛനും മോനും കൂടെ എന്നാൽ തൊട്ടേ പോകണം പോകണം പണ്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണേ. ഇവിടെ പുറത്തെത്തിയിട്ടോ, റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്ത് എത്തുമ്പോഴാണ് 6. ഇതിൻ്റെ ബാക്കിലാണ് നമ്മൾ താമസിച്ച സ്ഥലം. അപ്പം പനങ്കാട്ടിൽ കൂടെ നടന്ന് നടന്ന് വേണം കേട്ടോ ഇതിനപ്പുറത്തെത്താൻ. ഇത് പാമാണേ, എണ്ണപ്പനയില്ലേ, അതാണ് ഇതിനകത്ത് നടന്ന്. ഇത് നടക്കാൻ മീൻസ് ഇത് കുറച്ച് ഇറക്കമാണ് കേട്ടോ. ഇതിന് ഇറക്കത്ത് താഴെയാണ് ഈ 6. അപ്പോൾ അവിടെ പോയി നമുക്ക് കുളിക്കാം. കുളിച്ചൊന്ന് ചില്ലായി തിരിച്ചുവരാം കേട്ടോ. അപ്പോൾ മുതലേ കടിച്ചില്ലെങ്കിൽ സൂപ്പറായിട്ട് തിരിച്ചുവരാം. മുതലേ ഉണ്ടായിരുന്നു കൈസ് ഞങ്ങൾ അറിഞ്ഞില്ല. അവിടെ ചെന്നൊരു അമ്മ കുളിച്ചോണ്ടിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞ ഇവിടെ മുതലേ അക്കരയിൽ നിന്ന് നീന്തി നീന്തി ഇക്കരയിൽ നിന്ന് കിടക്കുന്ന സ്ഥലമാണ്. കുഞ്ഞുങ്ങളെ എളുപ്പം കുളിച്ചിട്ട് നിങ്ങൾ ഹരിപ്പാട്ടോട്ട് വിട്ടു പിടിച്ചു പോകുന്നു. ഒരു കാര്യം കൂടെ ഉണ്ട് ഗൈസ്, നിങ്ങൾ കണ്ടോ ഈ അയ്യത്ത് പറമ്പത്തുകൾ കെട്ടിയിരിക്കുന്ന പശുവിനെ, ഈ പശുവിനെ കുളിപ്പിക്കുന്നതും നമ്മൾ കുളിക്കുന്നതും ഒരേ സ്ഥലത്തായിരുന്നു. ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് കയറിയപ്പോഴാണ് 1, 2, 3, 4 പശുക്കൾ വന്നത് കുളിക്കാനായിട്ട്. ഇത് പിന്നെ കണ്ടോ, ഇത് പാറയുടെ ഇടയ്ക്കൂടെ ആയതുകൊണ്ടേ നല്ല രസമുണ്ട്. നമുക്ക് പാറയിലൊക്കെ ഇറങ്ങിയിരുന്ന് കുളി, വലിയ ആഴമൊന്നും ഇല്ല, കുറച്ചങ്ങോട്ട് മുന്നോട്ടൊക്കെ ഇറങ്ങി നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും. നല്ല നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ സൈഡിലെല്ലാം മലയും ഒക്കെ ആയിട്ട് ദൂരെ നിന്ന് വെള്ളം ദൂരെ നിന്ന് ഒഴുകി വരുന്ന, ഇടയ്ക്കങ്ങ് മലയും ഈ ചരിവും വളവും ഇല്ലാത്തത് കൊണ്ടേ നമുക്ക് ഈ വെള്ളം ദൂരെ നിന്ന് ഒഴുകി വരുന്നത് കാണാനും പറ്റും. നല്ല രസമാണ്. പിന്നെ ഈ പാറക്കൂടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കാനൊക്കെ ഒരു രസമാണ്. പിന്നെ ഇതൊക്കെയാണ്, ഇതൊക്കെയാണ് സന്തോഷം. യാത്രകൾ പോകുന്നത് ഒരു വലിയ അപരാധമൊന്നുമല്ല കേട്ടോ. മിക്കവാറും നമ്മുടെ കുടുംബത്തിനുള്ള എല്ലാവർക്കും പൊതുവേയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ യാത്രകൾ പോകുന്നത് എന്തോ അപരാധമാണെന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കൂട്ടുകാരെ. നിങ്ങൾ ചെറുതാണെങ്കിലും ചെറിയ ചെറിയ യാത്രകൾ ചെയ്യണം. ചെറിയ തോടുകളും അരുവികളൊക്കെ അടുത്തെങ്കിലും, നിങ്ങളുടെ തൊട്ടടുത്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി വല്ലപ്പോഴേക്കും ഒന്ന് കുളിക്കുകയും ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്താലേ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ആവും, മൈൻഡൊക്കെ ഒന്ന് ലെവലാവും. പിന്നെ എല്ലാത്തിനും ഒരു എനർജിയാണ് നമുക്ക്. അപ്പം ചെറിയ ചെറിയ യാത്രകൾ എപ്പോഴും നല്ലതാണ്. അതൊരിക്കലും ഒരു അപരാധമൊന്നുമല്ല ജീവിതത്തിൽ. കുറ്റപ്പെടുത്താനൊക്കെ നമുക്ക് ഒരുപാട് പേര് കാണും, അവിടെ കറങ്ങാൻ പോണു ഇവിടെ കറങ്ങാൻ പോണു എന്നൊക്കെ പറഞ്ഞിട്ട്. ആർക്കും ഇതങ്ങോട്ട് ദഹിക്കത്തില്ല, നമുക്ക് ചുറ്റുപാടുള്ളവരാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒക്കെ. പക്ഷേ നമ്മുടെ മക്കളുടെ സന്തോഷം, നമ്മുടെ സന്തോഷം, അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഞാൻ പറയാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ തരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാം. ചെറിയ അത് മറ്റാരെ ഉപദ്രവിക്കുന്നതാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ടും ഉറപ്പുവരുത്തുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ സന്തോഷം മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും ആവരുത്. ആരെ വേദനിപ്പിക്കാതെ നമുക്ക് സന്തോഷിക്കാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യാത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇവരോട് ഭയങ്കര കുളിയും ബഹളവും ഒക്കെയായിരുന്നു. അപ്പുറത്തെ സൈഡിൽ കുറേ രണ്ട് അമ്മമാർ കുളിക്കുന്ന, ഒരു അമ്മയും ഒരു കൊച്ചു കുഞ്ഞും കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമാർ കുറേ തകർത്ത് പിന്നെ അവിടേക്ക് ഇരുന്ന് പാറയുടെ മണ്ടയ്ക്കൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ അപ്പു കിച്ചുവിനെ ജസ്റ്റ് ആദ്യം ഒന്ന് ഇറക്കി. കിച്ചു ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കൈയിൽ കിടന്ന് തൂങ്ങണം. 7-8 മാസങ്ങളുടെ ഉള്ളിൽ പ്രായം അന്ന് കേട്ടോ. അന്നത്തെ വീഡിയോ ആണിത്, അത് ഏകദേശം ഒരു 1.5 വർഷം മുമ്പത്തെ വീഡിയോ. അപ്പം ഇവരിത് കുളിക്കുന്ന പറഞ്ഞിട്ട് അവസാനം അവൻ എന്നെ കൊണ്ട് ഇറക്കിപ്പിച്ചു ഇളയത് കേട്ടോ. അതും ഇറങ്ങി ലാസ്റ്റിൽ. അങ്ങനെ കുളിയും നനയും ചാട്ടവും ചേപ്പും നീന്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം തിരിച്ചു പോരും. നമ്മളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ
ആതിരപ്പള്ളിയല്ലേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തോരാൻ വേണ്ടിയിട്ട് കയറി ഇരുന്നതാണ്. പക്ഷേ കിച്ചു വരെ വീണ്ടും ഈ വെള്ളത്തിൽ ഇറക്കുക തന്നെ ചെയ്തു കേട്ടോ. ഞങ്ങൾ കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയി. ഇവിടെ ഈ പാറയുടെ ഇടയ്ക്ക് കണ്ടിങ്ങനെ ഇരുന്ന് കുളിക്കാനൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നപ്പോൾ കണ്ട കിച്ചൻ്റെ ഒരു സന്തോഷം കണ്ടോ, നല്ല രസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബാണ് ഇവിടെ കുളിക്കുമ്പോൾ, നല്ല രസമാണ്, നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം ഈ വഴി പോകുമ്പോൾ ഇവിടെ നമ്മൾ റൂം എടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഈ ആറ്റിലിറങ്ങി കുളിക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ ആതിരപ്പള്ളിക്ക് പോകണ വഴിക്ക് തന്നെ ഈ ഇത് നമുക്ക് നമ്മുടെ റോഡിൻ്റെ പാരലായിട്ട് ഈ ആറൊഴുകുന്നുണ്ട്. അപ്പം സൈഡിൽ എവിടെയെങ്കിലും നമുക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് ഇറങ്ങി കുളിക്കാവുന്നത് കേട്ടോ. ഈ നല്ല രസമാണ്, ഒരുപാട് ആഴം അപകടമൊന്നുമില്ല. പക്ഷേ മുതലുണ്ടെന്ന് ആ അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒറ്റ കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ചില്ലിങ്ങാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പം തന്നെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. പിന്നെ നമ്മുടെ അടുത്ത സ്ഥലം യഥാർത്ഥ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എവിടെയാണ്, ആതിരപ്പള്ളി. അങ്ങനെ ആതിരപ്പള്ളി എത്തിയ ശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചേട്ടാ ബൈ ബൈ, സീ യു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. താങ്ക് യു.